Hi friends, welcome to Mama's Try Out. ഇന്നത്തെ റെസിപ്പി സ്പൈസി ഡയമണ്ട് കട്ട്സ് ആണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കറുത്ത എള്ള്, പിന്നെ അയമോദകം നമ്മുടെ ഓമം ഉണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തത്, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമല്ലോ അതിലും നല്ല കട്ടിയായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ലൂസായിട്ട് കുഴച്ചെടുക്കാൻ പാടില്ല, നല്ല കട്ടിയായിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുത്ത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് വേണം ഇത് നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ജസ്റ്റ് ഒരു ഷാർപ്പുള്ള ഏതെങ്കിലും കത്തി വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തിക്കൊടുക്കുക. അപ്പോൾ ഡയമണ്ട് കട്ട്സ് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് പൊന്തി വരില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതുപോലെയൊന്ന് നമുക്ക് കട്ടാക്കിയെടുക്കാം. നല്ല ഡയമണ്ട് ഷേപ്പിലൊന്ന് കട്ടാക്കിയെടുക്കാം. ഇനി ഇത് ചൂടായ എണ്ണയിൽ നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാം. നല്ല ചൂടുള്ള ഓയിൽ തന്നെ ഇതിന് വേണം. ഇത് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ആയെന്ന് തോന്നിയാൽ നമുക്കിത് കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കണം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതും ഒക്കെ റെഡിയാക്കട്ടെ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചില്ലി പൗഡർ കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഡയമണ്ട് കട്ട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി റെസിപ്പി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. താങ്ക് യു.